കോൺഗ്രസിൽ ഒരു വിക്കറ്റ് കൂടി വീഴുന്നു. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ കമൽനാഥ് ബി ജെ പിയിൽ ചേരുമെന്ന് അഭ്യൂഹം പരക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിയെ തുടർന്ന് സംസ്ഥാന നേതൃത്വത്തിൽ AICC അഴിച്ചുപണി നടത്തിയിരുന്നു. ഇതിൻ്റെ ഭാഗമായി മധ്യപ്രദേശിലെ നേതൃ ചുമതലകളിൽ നിന്നും കമൽനാഥിനെ കോൺഗ്രസ് നീക്കി. ഈ സാഹചര്യത്തിൽ കമൽനാഥ് കോൺഗ്രസ് വിടുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം കമൽനാഥ് ഡൽഹിയിലെത്തി സോണിയാഗാന്ധിയെ കണ്ട് രാജ്യസഭാ സീറ്റ് വേണമെന്ന ആവശ്യം മുന്നോട്ട് വച്ചിരുന്നു. മുൻ മുഖ്യമന്ത്രിയായിരുന്ന കമൽനാഥിന് വെറും ഒരു MLA മാത്രം സംസ്ഥാനത്ത് തുടരാൻ താല്പര്യമില്ലത്രേ. എന്നാൽ അദ്ദേഹത്തിൻ്റെ രാജ്യസഭാ സീറ്റെന്ന ആവശ്യം കോൺഗ്രസ് തള്ളി. ഇതോടെയാണ് BJPയിൽ ചേരുമെന്ന സൂചന പുറത്തു വന്നത്. കമൽനാഥിനും മകനും BJP രാജ്യസഭാ സീറ്റ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കമൽനാഥിനൊപ്പം മകൻ നകുൽനാഥ്, രാജ്യസഭാ MP വിവേക് തൻഖ എന്നിവരും BJPയിൽ ചേരുമെന്നാണ് ലഭിക്കുന്ന വിവരം. കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും അനുനയ നീക്കവും പുരോഗമിക്കുകയാണ്. March 3 ഭാരത് ന്യായയാത്ര മധ്യപ്രദേശിലെത്തുമ്പോൾ കമൽനാഥിനെയും അനുയായികളെയും മറുകണ്ഠം ചാടിക്കാനാണ് BJPയുടെ കരുനീക്കം. സമാനമായ രീതിയിൽ കമൽനാഥ് BJPയിൽ ചേരുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെയും വന്നിരുന്നുവെങ്കിലും അദ്ദേഹം കോൺഗ്രസിൽ തന്നെ തുടരുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടിനോട് കമൽനാഥ് പ്രതികരിച്ചിട്ടില്ല. അവിടെയാണ് സംശയങ്ങൾ ജനിക്കുന്നത്. ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP സീറ്റുകൾ തൂത്തുവാരിയിരുന്നു. കോൺഗ്രസിന് ഭരണം കിട്ടുമെന്ന അമിത വിശ്വാസത്തിലായിരുന്നു കമൽനാഥും കൂട്ടരും. അവരെ ഞെട്ടിച്ചുകൊണ്ടാണ് BJP വിജയം കൊയ്തത്. മധ്യപ്രദേശിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ നേരിട്ട് നയിച്ചത് കമൽനാഥായിരുന്നു. ഹിന്ദുത്വ അജണ്ടയിൽ ഊന്നിയ പ്രചാരണങ്ങളായിരുന്നു കമൽനാഥ് പ്രചാരണത്തിനായി നയിച്ചതും. കോൺഗ്രസും BJPയും തമ്മിൽ അജണ്ടയിലും വാഗ്ദാനങ്ങളിലും പ്രകടമായ ഒരു വ്യത്യാസമില്ലാതായ മധ്യപ്രദേശിൽ ഹിന്ദുത്വ അജണ്ടയിലും സൗജന്യ വാഗ്ദാനങ്ങളിലും മുന്നിൽ നിന്ന BJP ഫലം തൂത്തുവാരി. സൗജന്യങ്ങൾ കൊണ്ട് കമൽനാഥ് ഭരണം പിടിക്കുമെന്ന് കരുതിയെടുത്ത് ഭരണത്തിൻ്റെ അവസാന നാളുകളിൽ പ്രഖ്യാപിച്ച സൗജന്യങ്ങൾ കൊണ്ട് ശിവരാജ് അവരെ തോൽപ്പിച്ചു. BJPയെ നേരിടാൻ RSSകാരെ പോലും രംഗത്തിറക്കിയ കമൽനാഥ് അവരുടെ ഭിന്നിപ്പിക്കൽ തന്ത്രം തിരിച്ചു പയറ്റുന്നത് തിരിച്ചടി നൽകാനാണെന്ന് ന്യായീകരിച്ചു. ഇതെല്ലാം തെരഞ്ഞെടുപ്പ് വേദിയിൽ തിരിച്ചടിയായി മാറുകയായിരുന്നു. മുൻ ലോക്സഭാ സ്പീക്കർ സുമിത്ര മഹാജൻ കമൽനാഥിനെ BJPയിലേക്ക് ക്ഷണിച്ച് രംഗത്തെത്തിയത് ചർച്ചകളുടെ ആക്കം കൂട്ടി. അന്തിമ തീരുമാനമെടുക്കുന്നതിന് മുന്നോടിയായി കമൽനാഥ് ഈ മാസം 13 കോൺഗ്രസ് MLA അത്താഴ വിരുന്നിന് ക്ഷണിച്ചിട്ടുണ്ട്. മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദ എന്നിവരുമായി ഇവരുടെ പാർട്ടി പ്രവേശനം ചർച്ച ചെയ്തുവെന്നാണ് ലഭിക്കുന്ന വിവരം. ഗാന്ധി കുടുംബവുമായി ഏറെ ബന്ധമുള്ള കമൽനാഥ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് BJPയിലേക്ക് കളം മാറുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി തന്നെയാണ്. കമൽനാഥിനെ BJP സ്വീകരിക്കാനുള്ള തീരുമാനത്തിൽ മുൻ കോൺഗ്രസ് നേതാവ് ജ്യോതിരാദിത്യ സിന്ധ്യയുടെ പ്രതികരണവും രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നു. കമൽനാഥുമായുള്ള തർക്കത്തെ തുടർന്നായിരുന്നു സന്ധ്യ നേരത്തെ കോൺഗ്രസ് ബന്ധം അവസാനിപ്പിച്ച് BJPയിലെത്തിയത്. കമൽനാഥ് BJPയിലെത്തുകയാണെങ്കിൽ സിന്ധ്യ കോൺഗ്രസിലേക്ക് മടങ്ങിപ്പോയേക്കും. കോൺഗ്രസിനും അതാണ് നല്ലത്. രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തനായിരുന്നു സിന്ധ്യ. അതിനുള്ള ചർച്ചകൾ അണിയറയിൽ നടക്കുന്നുണ്ടെന്നാണ് സ്ഥിരീകരിക്കാത്ത വിവരം.